പറയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് ഒരു റിട്ടൺ ഓർഡിനൻസ് അല്ല സന്ദീപിലൂടെ തുടങ്ങണം ഞങ്ങൾക്ക് സേഫ്റ്റി എൻഷുർ ചെയ്യണം ഞങ്ങൾക്കിപ്പോൾ ഓർഡിനൻസ് പാസ്സാക്കപ്പെടുമ്പോഴും അവിടെ സീനിയർ ഡോക്ടേഴ്സ് മാത്രം പോരാ ജൂനിയർ ഡോക്ടേഴ്സ് ആയിട്ട് ഞങ്ങൾ ആരെങ്കിലും റെപ്രസെന്റ് ചെയ്യാൻ വരണം ഓർഡിനൻസ് ഡ്രാഫ്റ്റ് ചെയ്യുന്ന സമയം സീനിയർ ഡോക്ടേഴ്സിന്റെ മാത്രം അവരുടെ അഭിപ്രായങ്ങൾ മാത്രമല്ല കണക്കിലെടുക്കേണ്ടത് കാരണം അങ്ങനെ ഒരു ഓർഡിനൻസ് ഈ ഏതൊരു ഓർഡിനൻസ് ആണെങ്കിലും പുറപ്പെടുവിക്കുമ്പോൾ നിയമനിർമ്മാണത്തിന്റെ ഓരോ സ്റ്റേജിലും ഏറ്റവും താഴത്തെ തട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കാരണം ഈ ഏറ്റവും കൂടുതൽ പേഷ്യൻസുമായിട്ട് ഇൻട്രാക്ഷൻ വരുന്ന ജൂനിയർ ഡോക്ടേഴ്സിനാണ് 24 മണിക്കൂറും ആശുപത്രികൾ ഉള്ളതും ജൂനിയർ ഡോക്ടേഴ്സാണ് സീനിയർ ഡോക്ടേഴ്സ് ഇല്ല എന്നല്ല പറയുന്നത് ഏറ്റവും കൂടുതൽ നേരം ഹൗസ് സർജൻസ് ആണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുകളിൽ അവിടെ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഹൗസ് സർജൻസ് ആണ് അപ്പോൾ അവരുടെ പരിജ്ഞാനവും അവരുടെ അനുഭവങ്ങളും കൂടെ ഈ ഓർഡിനൻസിൻ്റെ ഡ്രാഫ്റ്റിങ്ങിൽ ഒരുപാട് സഹായകരമായേക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പിന്നെ അതുപോലെ തന്നെ കാഷ്വാലിറ്റികളിൽ എല്ലാ കേരളത്തിലെ ഒട്ടുമിക്ക കാഷ്വാലിറ്റികളും ഏതാണ്ടുള്ള പകുതി മുക്കാൽ കാഷ്വാലിറ്റികളിലും ഒരു എമർജൻസി വന്നാൽ അത് മാനേജ് ചെയ്യാനുള്ള കെൽപ്പില്ല ഫെസിലിറ്റീസ് ഇല്ല എന്തുകൊണ്ട് ഈ ഫെസിലിറ്റീസ് ഇല്ല ഇവിടെ ഡോക്ടർ വന്ദന മരണപ്പെട്ടത് ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റൽ കൊട്ടാരക്കര വെച്ചിട്ടാണ് അതുകൊണ്ടാണ് ഇതിന് ഹൈപ്പ് കിട്ടിയത് നാളെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നടക്കട്ടെ 2 ദിവസത്തിനകം ഇത് തള്ളപ്പെടും 2 ദിവസത്തിനകം ഈ കേസ് മൂടപ്പെടും കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റൽ അതൊരു ഗവൺമെന്റിൽ സംഭവിച്ചു എന്നത് കൊണ്ട് മാത്രം ഇതിന് സ്ട്രെസ് കിട്ടുന്നു ഞങ്ങൾ അതിലല്ല ഫോക്കസ് ചെയ്യുന്നത് ഞങ്ങൾ പൊളിറ്റിക്സിലല്ല ഞങ്ങൾ ഞങ്ങളുടെ ജീവനിലാണ് ഫോക്കസ് ചെയ്യുന്നത് ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടിയേ പറ്റൂ പിന്നെ കാഷ്വാലിറ്റി സാധാരണമായി കണ്ടുവരുന്നത് ഒരു കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ അത് എമർജൻസി ഡിപ്പാർട്ട്മെന്റ് ആണ് വാട്ട് യു മീൻ ബൈ എമർജൻസി മെഡിക്കൽ എമർജൻസീസ് ഉണ്ട് ഞങ്ങൾക്ക് മെഡിക്കൽ എമർജൻസീസ് മാത്രം ട്രീറ്റ് ചെയ്യാനാണ് കാഷ്വാലിറ്റി 5 ദിവസത്തെ പനി 10 ദിവസത്തെ പനി ഡോക്ടറെ കാണാൻ വന്നു എന്തിനാ എനിക്ക് ഒരു ഇഞ്ചക്ഷൻ വേണം അത് പറയാനല്ല കാഷ്വാലിറ്റി വരേണ്ടത് സിവിയർ കേസസ് വി ഹാവ് മെഡിക്കൽ എമർജൻസീസ് ട്രീറ്റ് ചെയ്യാനാണ് എമർജൻസി മെഡിസിൻ കാഷ്വാലിറ്റി മെഡിസിൻ ഉള്ളത് ഏറ്റവും കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് ഞങ്ങളെയാണ് ജൂനിയർ ഡോക്ടേഴ്സ് ഓരോ ജെ ആർമാരും ഓരോ പി ജിസും ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ തേർഡ് ഇയർ പി ജിസ് ഹൗസ് സർജൻസ് ഇത് കഴിഞ്ഞ് NHM NRHM പോസ്റ്റിംഗ് CMOs RMOs എല്ലാവരും എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുകയാണ് ജൂനിയർ ഡോക്ടേഴ്സിൽ നിന്നാണ് തുടങ്ങുന്നത് അതുകൊണ്ടാണ് പറയുന്നത് ഓർഡിനൻസ് പാസ്സാക്കുമ്പോൾ ഒരു ജൂനിയർ ഡോക്ടർ നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങൾക്കേ അറിയൂ മറ്റൊരാൾക്ക് കിട്ടുന്ന വിവരം നിങ്ങൾ പറയുന്നതിൽ നിന്നാണ് അനുഭവിക്കുന്നവനെ ആ പെയിൻ മനസ്സിലാകുകയുള്ളൂ അതുകൊണ്ട് ഓർഡിനൻസ് പാസ്സാക്കുമ്പോൾ മസ്റ്റായിട്ടും ഒരു ജൂനിയർ ഡോക്ടർ ഉണ്ടാകണം അതാണ് ഞങ്ങളുടെ രണ്ടാമത് വേണ്ടുന്ന ആവശ്യം അതുമല്ല വെറുതെ ഇംപ്ലിമെന്റേഷൻ വെറുതെ ഒരു പാസ്സാക്കലല്ല ഞങ്ങൾ പറഞ്ഞത് അത് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടണം അതിനുള്ള ആക്ഷൻസ് ഉണ്ടാവണം അതിനുള്ള ഉറപ്പ് എവിടെ നിന്ന് ആ ഉറപ്പ് സന്ദീപിലൂടെ തുടങ്ങണം സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ട് തീരുമാനിച്ചു സമരത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം നമുക്കും കാരണം ഈ നമ്മുടെ അസോസിയേഷൻസ് കേരളയുടെ മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ സമരം പിൻവലിച്ചിരിക്കുകയാണ് അപ്പോൾ അതിപ്പം നമ്മുടെ ഗവൺമെൻറ്റിലുള്ള വിശ്വാസം കൊണ്ടാണ് പിൻവലിച്ചിരിക്കുന്നത് പക്ഷേ നമുക്ക് എന്തുകൊണ്ടും അങ്ങനെ പിൻവലിക്കാൻ തോന്നുന്നില്ല കാരണം ഈ സമരം പിൻവലിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സമരം പിൻവലിച്ചാൽ ചിലപ്പം ഇതെല്ലാം പിന്നെയും കാലാകാലങ്ങൾ എടുക്കുമായിരിക്കും ഒരു ദിവസമോ 2 ദിവസമോ ആയിരിക്കില്ല വർഷങ്ങൾ എടുക്കുമായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് അത്രയും വർഷങ്ങൾ ആർക്കും ഒരു വിലയില്ലേ അത്രയും വർഷം ഇതേ റിസ്കോടെ തന്നെ നമ്മൾ വർക്ക് ചെയ്യണമെന്നാണോ ആരെങ്കിലും പറയുന്നത് ഇപ്പോൾ ഗവൺമെൻറ് ഓർഡേഴ്സ് ഒന്നും ഇറങ്ങിയിട്ടില്ല ഇതുവരെയും എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ടില്ല ഒന്നും ഇപ്പം ഞാൻ ഇതുവരെയും ഒരു ഗവൺമെൻറ് ഓർഡർ ഇറങ്ങിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല ഇതിനെക്കുറിച്ചുള്ള ഓരോ ഓർഡറും ഇതുവരെയും വന്നിട്ടില്ലെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് ഈ CCTV വെക്കുന്ന കാര്യത്തിലാണെങ്കിൽ എയ്ഡ് പോസ്റ്റ് വെക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഇനി ടെൻഡർ കൊടുത്തിട്ട് എത്ര വർഷം എടുക്കും അതിന് ഇതെല്ലാം ഫാസ്റ്റാക്കിയിട്ട് ദ്രുതഗതിയിൽ നടക്കേണ്ട കാര്യങ്ങളാണ് അത് നടത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വേറെ ഒന്നുമല്ല ഈ ഹൗസ് സർജൻസിൻ്റെ ആണെങ്കിലും PGsൻ്റെ ആണെങ്കിലും ഡ്യൂട്ടി ടൈമിങ്ങിലും 24, 48, 72 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ജോലി എടുക്കുന്നവർക്ക് എത്ര ആത്മാർത്ഥതയല്ല അവർക്ക് എന്ത് എനർജിയാണ് തടുത്ത് നിൽക്കാനുള്ളത് അതാണ് നമ്മൾ ചോദിക്കുന്നത് കണ്ടിന്യൂസ് ഡ്യൂട്ടീസ് എടുക്കുന്ന കാര്യങ്ങളിലും പോയിന്റ്സ് പറയുന്ന കാര്യങ്ങളിലും നമുക്ക് ഒരു വ്യക്തത വേണം ഹൗസ് സർജൻസിൻ്റെ ഡ്യൂട്ടി ലിസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും PGsൻ്റെ ഡ്യൂട്ടി ലിസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും കാര്യക്ഷമമായി അവർ ജോലി ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കാര്യങ്ങളിലൊക്കെ ഒരു തീർപ്പ് വരുത്തി കൊടുക്കണം ഒരു യൂണിവേഴ്സൽ ലോ പോലെ അവർക്ക് ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണം എല്ലാ കാര്യത്തിലും എന്നാൽ മാത്രമേ ഈ ഹെൽത്ത് കെയർ സിസ്റ്റം അതേപോലെ അപ്ലിഫ്റ്റഡ് ആയിട്ട് നിൽക്കാൻ കഴിയുള്ളൂ അതെനിക്ക് പറയാനുള്ളൂ വേറെ ഒന്നും മന്ത്രി എന്ത് വാർത്തയാണ് ചർച്ചയിൽ നമ്മൾ മന്ത്രിയുടെ മീറ്റിങ്ങിനെ കുറിച്ച് നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല അവർ കഴിഞ്ഞിട്ട് പറയാമെന്നാണ് പറഞ്ഞത് നേരിട്ട് കാണാൻ പറ്റിയില്ല നേരിട്ട് കാണണം എന്നുള്ള ആഗ്രഹമുണ്ട് മന്ത്രിയുമായി ഒന്ന് സംസാരിക്കണം എന്നുണ്ട് ഓർഡിനൻസ് ഇറങ്ങുന്നുറപ്പുണ്ടോ ഓർഡിനൻസ് ഇറങ്ങുന്നുറപ്പുണ്ടോ ഓർഡിനൻസ് നിയമ നടപടിയാണല്ലോ നിയമനിർമ്മാണമാണല്ലോ നിയമ നടപടിയിൽ നിയമനിർമ്മാണമാണല്ലോ എത്ര വർഷമെടുക്കും എന്നതിലാണ് എൻ്റെ ചോദ്യം
ഇന്നോ നാളെയോ നടക്കില്ല എന്ന് എനിക്കറിയാം. എത്ര വർഷം എടുക്കും അത് മാത്രമേ നിങ്ങളെ തന്നില് പൊടിയിടാൻ വേണ്ടി പറഞ്ഞായിരിക്കും ഞാൻ നിയമ നടപടി വരുമെന്ന് അറിയില്ല. അതിലെത്രത്തോളം ആത്മാർത്ഥത ഉണ്ടെന്ന് അറിയില്ല. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒപ്പിട്ട ഒരു കടലാസ് എന്തായാലും വെറുതെ ആവില്ല എന്ന് വിശ്വസിക്കുന്നു, അത്രേ ഉള്ളൂ. പിടിച്ച് കിടത്തേണ്ടത് ചുമച്ച് കുറച്ച് ശീലിച്ച് അവശരായിട്ടിരിക്കുന്ന ആ സെക്യൂരിറ്റീസിനെ കൊണ്ട് ആർക്കാണ് പ്രയോജനം? അവർക്ക് ആരെ തടുത്ത് നിൽക്കാൻ കഴിയും? പിന്നെ ഈ എല്ലാവരും പറയുന്ന പോലെ ഇതെല്ലാം ഇന്ന് രണ്ടു ദിവസത്തേക്ക് കഴിയും, ഓർഡിനൻസ് വരും എന്ന വിശ്വാസത്തിൽ എല്ലാവരും ഇരിക്കുന്നു. ഈ ഓർഡിനൻസ് എത്ര കാലം എടുക്കും എത്താൻ? നിയമനിർമ്മാണമാണ്, നിയമ നടപടിയല്ല, നിയമനിർമ്മാണമാണ്. എത്ര കൊല്ലം എടുക്കും ഒരു നിയമനിർമ്മാണത്തിന്? അല്ല, ഈ ഒരു കാര്യമൊക്കെ അപ്പം മറ്റേ നിങ്ങളുടെ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം ഈ ഐ എം എക്ക് നമുക്ക് അറിയില്ല എന്നുള്ളത്? അല്ല, അങ്ങനെയല്ല, നമ്മൾ അങ്ങനെയല്ല പറയുന്നത്. ഇപ്പോൾ ബാക്കിയുള്ളവരെ പോലെയല്ല ഞങ്ങൾ, ബാക്കി ആർക്കും വന്ദനെ അറിയില്ല, ബാക്കി ആർക്കും വന്ദനെ അറിയില്ല. അവർ ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഞാൻ വന്ദനയുടെ ഉച്ച സുഹൃത്തല്ല, ഞാൻ സ്ഥിരമായി കോണ്ടാക്റ്റുള്ള ഒരു മനുഷ്യനുമല്ല, പക്ഷെ എന്നും രാവിലെ കാണുമ്പോൾ നോക്കി ചിരിക്കുമായിരുന്നു. ആ ഒരു ബന്ധം ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ആരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ഫോട്ടോ ആണ്. ബാക്കി എല്ലാവർക്കും കേരളത്തിലെ വേറെ, ഞങ്ങൾ മാത്രമേ ചിരി നേരിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വൈകാരികത ബാക്കിയുള്ളവരെ പോലെ അല്ല, ബാക്കിയുള്ളവര് സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ അസീസയുടെ ഗതി സത്യത്തിൽ എല്ലാവരും ഞെട്ടലിലാണ്. ഇപ്പോഴും അസീസയുടെ മാനേജ്മെന്റ് ആണെങ്കിലും കോളേജ് ആണെങ്കിലും അവിടുത്തെ സ്റ്റാഫ് ആണെങ്കിലും അവർക്ക് ആക്ച്വലി ആ ഒരു ട്രോമയിൽ നിന്ന് പുറത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. കാരണം അവര് അഞ്ചഞ്ചര കൊല്ലമായി അവർ കാണുന്ന ഒരു മുഖമാണ്, എന്നും കാണുന്ന ഒരു മുഖമാണ്, അവരുടെ മുന്നിലേക്ക് എന്നും ഒരു നിറപുഞ്ചിരിയോടെ വന്നിരുന്ന ഒരു വ്യക്തിയാണ് അവര്. ഇതിപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇപ്പം ഞാനും ചേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് ഞാൻ ചേട്ടനെ പിടിച്ച് അല്ലെങ്കിൽ ചേട്ടൻ എന്തെങ്കിലും എൻ്റെ അടുത്ത് വൈരാഗ്യം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചെയ്യുന്ന പോലെ അല്ലല്ലോ. ആരാന്നറിയില്ല, ആ മരിച്ച വന്ദന ചേച്ചിക്ക് അറിയില്ല അവരെ എന്തിനാണ് അയാൾ കൊലപ്പെടുത്തിയതെന്ന്, അയാൾക്കറിയില്ല അയാൾ എന്തിനാണ് ഇത് ചെയ്തതെന്ന്. ഒരു പ്രകോപനവും ഇല്ലാതെ ആരോഗ്യമന്ത്രി കാണണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് ഞങ്ങള് രാവിലെ അന്വേഷിച്ചായിരുന്നു. അപ്പൊ ഇന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഒരുപാട് അപ്പോയിന്റ്മെന്റ്സ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ആരോഗ്യമന്ത്രിയുടെ കാര്യത്തിലാണെങ്കിൽ നമ്മളൊരിക്കലും ഈ എക്സ്പീരിയൻസ് ഇപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞാണെന്ന് പറയുന്നു, പക്ഷേ നമ്മൾ കേരളത്തിലെ ആരോഗ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നതല്ല, അത്രേ ഉള്ളൂ നമ്മൾ പറയുന്നത്. അല്ലാണ്ട് അതൊരു തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന്, ആരോഗ്യമന്ത്രി തെറ്റായിട്ട് ധരിപ്പിച്ചതായിരിക്കാം ആരെങ്കിലും അങ്ങനെ പറഞ്ഞു, പക്ഷേ നമ്മളൊരിക്കലും അതല്ല എക്സ്പെക്ട് ചെയ്യുന്നത് കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയുടെ. മെഡിക്കൽ പ്രൊഫഷനിൽ ഞങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ കുറവാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് കാഷ്വാലിറ്റിയിൽ ഹൗസ് സർജൻസിന്റെ പോസ്റ്റിംഗിൽ ഇടുന്നു എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോൾ ഇത്രത്തോളം ഭീകരമായിട്ടുള്ള കേസുകൾ മാനേജ് ചെയ്യേണ്ട അവസ്ഥയിൽ ഹൗസ് സർജൻസിനെ ഇടുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ അവരുടെ എക്സ്പീരിയൻസ് ആണ് പ്രശ്നത്തിൽ ഇടാതിരുന്നൂടെ? അതൊക്കെയാണ് ചോദ്യങ്ങൾ.